Hello, my dear students. All of you, welcome to our plus 2 physics practical class. Now, we will do an experiment. Refraction through a prism. Pin method. Now, this exam is a question. How can we do theory? Exam tips part 3 is which the might paranitunda. That is not in your parainilla. This is the method. This is a prism. This is a lab. This is the angle of incidence I. This I is 30, 35, 40, 45, 50, 55. This is the readings. This is the angle of deviation. That is why we measure emerging ray. This angle measure. This is the angle of deviation. This is normal, this is incident ray, this is emerging ray. Now, this refraction is going to be this refraction is going to be straight line, this is going to be dashed line. Now, this is emerging ray. Here is a refraction. Here is a refraction. That is emerging. Now, here is a refraction. This emerging ray deviation is not a straight line. Now, this is an incident ray. Emerging ray is not a deviation. This is a measurement. Angle of deviation. Small d is marked. That is the answer. If we have this angle of incidence, we will do it. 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 We will do the angle of minimum deviation. One angle of incidence, one deviation is minimum. Theory we will do minimum deviation is capital D. What is the minimum deviation? This ray is minimum deviation. That is the angle of the ray. Now, this ray is the node. This is the deviation. This is the angle of the ray. This is the minimum deviation. അതിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ലാസ്റ്റ് റീഡിംഗ് മൂന്നെണ്ണം ഇനി വരുന്ന എക്സ്റ്റേണൽ നാലോ അഞ്ചോ റീഡിംഗ് എടുക്കാൻ പറയുകയാണെങ്കിൽ അല്ല പറയില്ല പറയുകയാണെങ്കിൽ ഇത് രണ്ടെണ്ണം കൂടി എടുക്കണം അല്ലാത്ത കേസിൽ മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ ഈ ലാസ്റ്റ് മൂന്നെണ്ണമാണ് എടുക്കേണ്ടത് ഇതിൽ ഒരെണ്ണമാണ് മിനിമം ഡീവിയേഷൻ കിട്ടുന്നത് അപ്പം എല്ലാ ആംഗിളിലും ആംഗിൾ ഓഫ് ഡീവിയേഷൻ സ്മോൾ ഡി എന്ന് പറയും അതിൽ ഏറ്റവും മിനിമം വരുന്നതാണ് ക്യാപിറ്റൽ ഡി എന്ന് പറയുന്നത് Examine Varakanala, white paper in a school in the Tharium, board in Tharium, a board in the Porata, a paper in a pinch in the Bakuga, a then pin out the Tharium, other than a pinch in the Bakuga, and Angle Varakimbo, a motor motor, Ningipu, other under paper and Adam fix the J the Bakuga. Ini, e prism, e paper and a Porata, mound Jayanum. Mound Jayan the Parimba. Angles at the yan under equilateral prism on. Alle, moon the side of Urivolidikian, Enganedal, Urivolidikian. Up even e or angle 60 and 60 and 60 an. But in a pretty thing and a pretty child, same eye to verum. Up you a sharp edge. Either A noduka, either B, either C noduka. And that in a pretty kimboard E pagum. Ada either EBC and the parana pagum. E flat title of pagum. Numbered a wire in a face is the wound in the cana didic. Putting a lower color tips on a para another. E pagum numbered a wire in a face is a yena didic. E edge other opposite in the cana didic. Mount a jiga. Mount a jayda than a shasham. Outline it and a preset in the outline it. The ing and a mount a jaydu. In either outline it. Now, we have an outline. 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 We have an
left hand ഏത് ഭാഗത്താണ് വരുന്നത് ആ ഭാഗത്ത് വരുന്നത് കാരണം എല്ലാ ഭാഗവും ഒരുപോലെ ഇരിക്കല്ലേ അപ്പോൾ AB ക്ക് പെർപെൻഡിക്കുലർ വരയ്ക്കുക AB ക്ക് പെർപെൻഡിക്കുലർ എന്ന് പറയുമ്പോൾ കോമ്പസ് വെച്ച് ഹാഫിൽ കൂടുതൽ എടുത്ത് ബൈസെക്ടർ വരയ്ക്കൊന്നും വേണ്ട അതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത് നമുക്ക് വരയ്ക്കുന്ന നോർമൽ ഇതിൻ്റെ സെൻറ്ററിൽ വരണമെന്നൊന്നുമില്ല പൊട്രാക്ടർ അറിയാമല്ലോ പൊട്രാക്ടർ യൂസ് ചെയ്യുന്ന രീതി അറിയാമല്ലോ ഇത് 90 degrees അപ്പോൾ ABയിൽ പൊട്രാക്ടർ വെച്ചുകൊണ്ട് ഇവിടെ ഒരു ഡോട്ട് ഇട്ടു ഇവിടെ ദാ 90 degrees നേരെ ഒരു ഡോട്ട് ഇട്ടു ഇവിടെ ഒരു ഡോട്ട് ഇട്ടു 90 degrees കണ്ടല്ലോ ഇതിൻ്റെ നേരെ നമുക്ക് ഇവിടെ ABക്ക് നോർമൽ വരയ്ക്കാനാണ് ഇവിടെയും ഡോട്ട് ഇട്ടു ഇവിടെയും ഡോട്ട് ഇട്ടു ഇനി ആ രണ്ട് ഡോട്ടും കൂടെ ജോയിൻ ചെയ്താൽ ഈ ABക്ക് നോർമലാണ് ഇനി നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ മെഷർ ചെയ്ത് നോക്കൂ ഇത് 90 degrees ആയിരിക്കും അപ്പോൾ ഇവിടെ നോർമൽ വരച്ചു ഞാനിപ്പോൾ ഇവിടെ വരയ്ക്കാൻ തുടങ്ങുന്നത് ഈ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് 35 എന്നുള്ള ആംഗിളാണ് അപ്പോൾ ഫിസിക്സിനും മാത്സിനും ഒക്കെ ഒരു കാര്യം തന്നെ പല മെത്തേഡിൽ ചെയ്യാം പല മെത്തേഡും മനസ്സിലാക്കി ഒന്നും ചെയ്യാതിരിക്കുന്നതിലും ഭേദം ഏതെങ്കിലും ഒരു സിമ്പിൾ മെത്തേഡ് മനസ്സിലാക്കുക ഇനി ഈ നമ്മൾ ഈ വരച്ചില്ലേ നോർമലിൽ 90 പൊട്രാക്ടർ ഞാനിവിടെ വെച്ചു ഇനി എനിക്ക് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് 35 മാർക്ക് ചെയ്യണം അതിനായിട്ട് പൊട്രാക്ടർ നോക്കുക പൊട്രാക്ടറിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 35 degrees അപ്പോൾ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് 180, 170 അതുപോലെ 0, 120 ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ നിങ്ങൾ നോക്കൂ ഇവിടെ 80, 90 അപ്പോൾ ഇവിടെ 10 divisions 70, 80 10 divisions നമുക്ക് എത്രയാണ് വേണ്ടത് 35 അപ്പോൾ ഇത് 10, 20, 30 അതിൻ്റെ ഹാഫ് 35 അപ്പോൾ ഈ ആംഗിൾ നോക്കിക്കോളൂ ഇത് 10, 20, 30, 35 മാർക്ക് ചെയ്തു ഇനി ഇത് ജോയിൻ ചെയ്യുക ഇത് ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഈ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എത്രയാണ് 35 degrees ഓക്കെ ഇത് നോർമൽ ഇത് n n' നോർമൽ നമ്മുടെ ഇവിടെ ഇത് കാണുന്നത് പോലെ ഇതിൽ കാണുന്നത് പോലെ എല്ലാം മാർക്ക് ചെയ്യണം അതിനാണ് ഇതൊരു സാമ്പിളാണ് n' ഇവിടെ PQ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് PQ അല്ല വേറെ ഏതെങ്കിലും പേര് നിങ്ങൾക്ക് കൊടുക്കാം ഐ മാർക്ക് ചെയ്തു 35 എന്ന് മാർക്ക് ചെയ്തു ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ വരയ്ക്കണം ഇനി ഇതുപോലെ രണ്ട് പിന്നെ ഈ പിന്നെ തന്നെ വേണമെന്നില്ല ഏതെങ്കിലും ചെറിയ മുള്ളാണി ആയാലും മതി ലാബിൽ കിട്ടുന്നത് മുള്ളാണി ആകുമ്പോൾ കൈ വേദനിക്കും ഇതാകുമ്പോൾ കളേഴ്സ് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും അതുകൊണ്ടാണ് ഇതുപോലെ രണ്ട് പിന്നെടുത്ത് ഈ നോർമലിലല്ല കേട്ടോ ഈ ഇൻസിഡൻ്റ് റേയിൽ ഇതല്ലേ ഇൻസിഡൻ്റ് റേ അവിടെ ഇങ്ങനെ കുത്തിവെക്കുക അപ്പോൾ ഇൻസിഡൻ്റ് റേയിൽ അതുപോലെ രണ്ട് പിൻ കുത്തിവെച്ചതിന് ശേഷം ഈ പ്രിസത്തിനെ തിരിച്ച് അതേ പൊസിഷനിൽ മൗണ്ട് ചെയ്യുക അപ്പോൾ നമ്മൾ ഈ പിൻകുത്തിയതൊക്കെ നമ്മുടെ ഇടത് കൈ നിൽക്കുന്ന ഭാഗത്താണ് കേട്ടോ അപ്പോൾ പ്രിസം തിരിച്ച് അതുപോലെ മൗണ്ട് ചെയ്തു പിന്നെ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം ഇൻസിഡൻ്റ് റേയിലാണ് നോർമലല്ല എപ്പോഴും കംപ്ലൈൻറ്റ് പറയാൻ ആൻസർ കിട്ടുന്നില്ല എന്ന് ഇതുപോലുള്ള തെറ്റുകൾ ചെയ്തു വെച്ചിട്ടാണ് ഇൻസിഡൻ്റ് റേയിൽ വെച്ചതിന് ശേഷം പ്രിസം തിരിച്ച് മൗണ്ട് ചെയ്തു ഇനി എന്ത് വേണം ഇപ്പം നമ്മൾ ഇവിടെ ഈ പിൻ വെച്ച ഭാഗം ഒരു ഫേസ് അല്ലേ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ ദാ ഈ ഭാഗം ഓപ്പോസിറ്റ് സൈഡിലെ ഫേസിലൂടെ നിങ്ങൾ ഒരു കണ്ണടച്ചു പിടിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് പോലെ നിങ്ങൾ നോക്കണം ദാ ഇവിടെ ഈ ഓപ്പോസിറ്റ് ഫേസിലൂടെ ഒരു കണ്ണടച്ചു പിടിച്ചുകൊണ്ട് നോക്കുമ്പോൾ ദാ ഈ രണ്ടെണ്ണം ഇപ്പുറത്ത് കാണുന്നതല്ല കേട്ടോ അത് അതിൻ്റെ റിഫ്ലക്ഷൻ ഈ ബോർഡിൽ നമ്മൾ ഫിക്സ് ചെയ്തതിൻ്റെ റിഫ്ലക്ഷൻ കാണുന്നതാണ് ഇവിടെ ഈ രണ്ടെണ്ണം സ്ട്രെയിറ്റ് ലൈനിൽ നമ്മൾ അവിടെ കുത്തിയതാണ് അതുപോലെ രണ്ടെണ്ണം സ്ട്രെയിറ്റ് ലൈനിൽ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ സപ്പോസ് ഇപ്പം ഞാനിവിടെ ഈ മൂന്ന് പിന്നിങ്ങനെ സ്ട്രെയിറ്റ് ലൈനിൽ കുത്തിയിട്ടുണ്ട് അല്ലേ അപ്പം ഞാനത് നേരെ നോക്കുമ്പോൾ ഇങ്ങനെ ഒന്നായിട്ടല്ലേ കാണുന്നത് ഒരേ ലൈനിൽ നിൽക്കുമ്പോൾ അത് മൂന്നെണ്ണം അപ്പോൾ നമ്മൾ മൂന്ന് കളറായതുകൊണ്ടാണ് അത് എടുത്ത് കാണിക്കുന്നത് ഒരേ ലൈനിൽ നിൽക്കുന്നത് പോലെ നമുക്ക് കാണാം അല്ലേ അതുപോലെ ഈ ഇമേജിനെ ഒന്ന് നോക്കുക ഇതുപോലെ ഒരു കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് ആ ഫേസിലൂടെ നിങ്ങൾ നോക്കണം അങ്ങനെ നോക്കിയതിന് ശേഷം അതിന് സ്ട്രെയിറ്റ് ലൈൻ വരുന്ന തരത്തിൽ രണ്ട് പോയിൻ്റ് ഇടുക പോയിൻ്റ് ഇടുക എന്ന് പറഞ്ഞാൽ വേറെ രണ്ട് പിന്നെടുത്ത് നേരെ കുത്തിവെക്കുക നമ്മൾ ഒരു കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് ആ ഫേസിലൂടെ നോക്കുമ്പോൾ അത് രണ്ടും ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനിൽ നിൽക്കുന്നത് കാണാം ഒന്നായിട്ടേ കാണുകയുള്ളൂ രണ്ട് കളറായതുകൊണ്ടാണ് രണ്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അപ്പം അങ്ങനെ നിൽക്കുന്നു നേരെ നോക്കിയിട്ട് വേറെ രണ്ട് പിന്നെടുത്ത് നേരെ അപ്പോൾ നാലെണ്ണം ഇപ്പോൾ ഒരേ ലൈനിൽ നിൽക്കുകയാണ് അങ്ങനെ സ്ട്രെയിറ്റ് ലൈനിൽ നിൽക്കുന്നത് ഫിക്സ് ചെയ്ത് വെക്കുക അവിടെ ഇനി ആ പിൻ അവിടുന്ന് മാറ്റിയിട്ട് നമ്മൾ ആ കുത്തിയ രണ്ട് പോയിൻസും ഇവിടെയും കൂടെ കോയിൻസൈഡ് ചെയ്യുന്ന രീതിക്ക് ജോയിൻ ചെയ്യുക
പിന്നെ എടുത്ത് മാറ്റി രണ്ട് പോയിന്റ്സ് ജോയിൻ ചെയ്തു. ഇതാണ് എമർജിങ് റേ. ഇപ്പം ഇത് ഇൻസിഡൻറ്റ് റേ, ഇത് എമർജിങ് റേ. ഇനി നമ്മൾ ഇതിൽ കാണുന്നത് പോലെ ഈ ലൈൻ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. എമർജിങ് റേ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഈ ആംഗിൾ ഓഫ് ഡീവിയേഷൻ ഒന്ന് കണ്ടുപിടിക്കും. ഇനി എന്ത് ചെയ്യണം? ഇനി ഇതിൽ കാണുന്നത് പോലെ ഈ ഫിഗർ കംപ്ലീറ്റ് ആക്കണം. ഈ എമർജിങ് റേ ബാക്കിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക, ഈ ലൈൻ പി ക്യു എന്ന് പറയുന്നത് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക, ഇവരെ തമ്മിൽ ഈ പോയിന്റും തമ്മിൽ ജോയിൻ ചെയ്യുക, എന്നിട്ട് ഡി മെഷർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ വരച്ച ഫിഗറിൽ ചെയ്യണം. അപ്പം ഇവിടെ ഞാൻ ഈ എമർജിങ് റേ പേര് കൊടുത്ത് വെറുതെ ആർ എസ് എന്ന് പേര് കൊടുത്ത് ഇവിടെ പി ക്യു എന്ന് കൊടുത്ത് അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക. ഈ എമർജിങ് റേ ആ പിന്നവിടെ കുത്തിയിട്ട് പിന്നെ ഒഴിവാക്കിയിട്ട് നമ്മളത് ജോയിൻ ചെയ്തിരുന്നല്ലോ, എന്നിട്ട് ഇവിടെ ഇതിനെ ബാക്കിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. ഇത് എക്സ്റ്റെൻഡ് ചെയ്തു, ഈ വരുന്ന പി ക്യു ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു, എന്നിട്ട് ഇവർ തമ്മിലുള്ള ഈ ആംഗിൾ ഇതാണ് ആംഗിൾ ഓഫ് ഡീവിയേഷൻ എന്ന് പറയുന്നത്. ഈ വരുന്ന റേയിൽ നിന്ന് എമർജിങ് റേ എത്രമാത്രം ഡീവിയേറ്റ് ചെയ്തു അതാണ് കാണേണ്ടത്. പിന്നെ ഈ രണ്ട് പോയിന്റ്സ് ഇതും ഇതും തമ്മിൽ ജോയിൻ ചെയ്തു. ഇനി പ്രൊട്രാക്ടർ ഉപയോഗിച്ച് ഡി മെഷർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഡി നമുക്ക് മെഷർ ചെയ്യാം. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന ഈ പോയിന്റ് ഇവിടെ ഈ പ്രൊട്രാക്ടറിൻ്റെ സെൻറ്റർ വെക്കുക. പ്രൊട്രാക്ടർ വെച്ച് മെഷർ ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ. ഇവിടെ ഇതിൻ്റെ സെൻറ്റർ വെച്ചു, ഇതിൻ്റെ സെൻറ്റർ വെച്ചിട്ട് ഇതിന് ഈ ലൈൻ ഇവിടെ വെക്കുക. ഈ പ്രൊട്രാക്ടറിലെ ആദ്യത്തിൽ അപ്പോൾ സെൻറ്റർ ഇവിടെ വെച്ചിട്ട് ഈ ലൈൻ ദാ ഇവിടെ വെച്ചു. ഇനി നോക്കിക്കേ, ഇവിടെ 0, 10, 20, 30, 40 കഴിഞ്ഞ് നമ്മുടെ ലൈൻ ഇതേ കിടക്കുന്നു, 50 എത്തിയിട്ടില്ല. നമ്മൾ വരച്ച ലൈൻ ദാ ഇവിടെയാണ് വരുന്നത്, ആ ഒരു ലൈൻ ഇവിടെ വരുന്നു. അപ്പോൾ അത് ഇങ്ങനെ വെച്ചു, ഇവിടെ നിന്ന് ഇങ്ങനെ കൗണ്ട് ചെയ്ത് ഇവിടെ 180, 170 അതല്ല നോക്കേണ്ടത്. 0, 1, 20, 30, 40 വന്ന് ദാ ഇവിടെ 45 വരും. 45, 46, 47, 48 നിൽക്കുന്നത്. അപ്പോൾ ആംഗിൾ ഓഫ് ഡീവിയേഷൻ എന്ന് പറയുന്നത് എത്ര കിട്ടി? 48 ഡിഗ്രി എന്ന് കിട്ടി. അപ്പോൾ 35 ആംഗിൾ ഓഫ് ഇൻസിഡൻസിന് കിട്ടിയ ഡീവിയേഷൻ എന്ന് പറയുന്നത് 48 ഡിഗ്രി ആണ്. ഇപ്പം എന്ത് ചെയ്തു? ഈ 35 ആംഗിൾ ഓഫ് ഇൻസിഡൻസിൻ്റെ നേരെ ആംഗിൾ ഓഫ് ഡീവിയേഷൻ 48 ഡിഗ്രി എഴുതി. മുൻ വർഷങ്ങളിലാണെങ്കിൽ ഇത് റീഡിംഗ് എല്ലാം ചെയ്യണമായിരുന്നു. ഈ വർഷം നമുക്ക് മൂന്നെണ്ണം മതിയെന്നുള്ളതുകൊണ്ട് ഈ മൂന്നെണ്ണം ചെയ്യാം. അപ്പം ഞാനിതൊരു എക്സാമ്പിൾ കാണിച്ചതാണ്. ഇതുപോലെ നിങ്ങൾ ഈ 45, 50, 55 ചെയ്യണം. ചെയ്തത് ഞാനിവിടെ കാണിക്കാം. ഇതുപോലെ നിങ്ങൾ വരയ്ക്കണം. ഇപ്പം ഞാനിവിടെ 40 വരച്ചിട്ടുണ്ട്. 40 വരച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഇവിടെ 45 ആണ്. പിന്നെ 45 37 വന്നു. 37 നമുക്ക് മിനിമം ഡീവിയേഷൻ കിട്ടിയത്. അതായത് ഈ ഒരു ആംഗിളിലാണ് ഈ ലൈനിൽ നിന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്നത്. ബാക്കി എല്ലാത്തിലും ദൂരെയാണ്, ഏറ്റവും അടുത്ത് കിടക്കുന്നത് ഈ ഒരു ആംഗിളിലാണ്. അതുകൊണ്ടാണ് ഇതിനെ പറയുന്നത് മിനിമം ഡീവിയേഷൻ എന്ന്. അതായത് ഏറ്റവും കുറച്ച് ഡീവിയേഷനേ ഉള്ളൂ എന്നർത്ഥം. പിന്നെ അത് കഴിഞ്ഞ് 50 വരച്ചപ്പോൾ വീണ്ടും ഡീവിയേഷൻ കൂടി, അത് 43 ആയി. പിന്നെ ഞാൻ 55 ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് 41 ഡിഗ്രി ആണ്. ഇനി ഈ കോളത്തിൽ ഇത് ഫില്ല് ചെയ്തു. 48, 40 ഇങ്ങനെ ഫില്ല് ചെയ്തു. അപ്പോൾ ആര് ചെയ്താലും കണ്ടോ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഏറ്റവും മിനിമം ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടീഷനുണ്ട്. ഇതിനാണ് തിയറിയിലൊക്കെ പഠിച്ച പോലെ ആംഗിൾ ഓഫ് മിനിമം ഡീവിയേഷൻ എന്ന് പറയുന്നത്. പിന്നെതാ പിന്നെ വീണ്ടും കൂടാൻ തുടങ്ങി. മാക്സിമത്തിൽ നിന്ന് ഇപ്പോൾ 30 എന്ന് പറയുന്നത് ഇതിനേക്കാളും കൂടുതലായിരിക്കും. ഒരു 50 വരും. അവിടെ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഏറ്റവും മിനിമം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് കൂടിത്തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വാല്യൂസ് വെച്ചുകൊണ്ടാണ് നമ്മളോട് ഐഡി കർവ് വരയ്ക്കാൻ പറയുന്നത്. ഐഡി കർവും ഇതിൻ്റെ ഒരു എയിമാണ്. അപ്പോൾ ഐഡി കർവ് വരയ്ക്കണമെങ്കിൽ ദ മാക്സിമം വാല്യൂ, മാക്സിമത്തിൽ നിന്ന് മിനിമം വന്ന് ദ ഈ മിനിമം വാല്യൂ, ആ മിനിമത്തിൽ നിന്ന് പിന്നെ വീണ്ടും മാക്സിമത്തിലേക്ക്. അപ്പോൾ ഈ പോയിൻ്റാണ് നമ്മൾ ക്യാപിറ്റൽ ഡി എന്ന് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ മിനിമം ഡീവിയേഷൻ കിട്ടുന്നത് ഏത് ആംഗിളിലാണ്? 45 ആംഗിളിലാണ്. ആംഗിൾ ഓഫ് ഇൻസിഡൻസ് 45 ആകുമ്പോഴാണ് മിനിമം ഡീവിയേഷൻ കിട്ടുന്നത്. ചിലർക്ക് 50 ചെയ്യുമ്പോഴായിരിക്കും. അപ്പോൾ അവനവനെ കിട്ടുന്നത് എഴുതുക. കറക്റ്റ് എന്താണ്? 45 മിനിമം ഡീവിയേഷൻ കിട്ടണം. ആ മിനിമം ഡീവിയേഷൻ എന്ന് പറയുന്നത് 37 കിട്ടും, ചിലപ്പോൾ 38, 39 അങ്ങ് പെർഫെക്റ്റ് ആയിട്ട് 37 നിൽക്കില്ല. അതിനനുസരിച്ച് നമ്മുടെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ലോ വാല്യൂ ഹൈ വാല്യൂ ഒക്കെ ആയി മാറാം. അപ്പോൾ അവനവനെ കിട്ടുന്നത് മാത്രം എഴുതിയാൽ മതി.
അങ്ങനെ ഇവിടെ ഐ ഡി കർവ്. പക്ഷെ ഈ വർഷം ഗ്രാഫ് ഇല്ല, അപ്പൊ 3 പോയിന്റ് വെച്ചുകൊണ്ട് എന്താണെങ്കിലും ഐ ഡി കർവ് വരയ്ക്കാൻ പറ്റില്ല. ഐ ഡി കർവിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഇതാണ്, മാക്സിമത്തിൽ നിന്ന് മിനിമം ആയിട്ട് പിന്നെ മാക്സിമം ആവുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ 3 പോയിന്റ് വെച്ചുകൊണ്ട് ഗ്രാഫ് വരയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് ഇത്തവണ ഐ ഡി കർവ് ചോദിക്കില്ലായിരിക്കാം. പിന്നെ ഉള്ളത് മറ്റേ എയിമാണ്, നമ്മുടെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ഇനി ഇവിടെ ചെയ്യുമ്പോൾ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഇക്വേഷനിലാണ് നിങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ് എയിം എങ്കിൽ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. എന്ന് പറയുന്ന റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ് സൈൻ എ പ്ലസ് ഡി ബൈ ടു ബൈ സൈൻ എ ബൈ ടു ആണ്. എ എന്ന് പറയുന്നത് 2i - d വെച്ച് കാണേണ്ട ഒരു കാര്യവുമില്ല. അതായത് ഇവിടെ ഐക്ക് ഡി കിട്ടുമ്പോഴുള്ള ഐ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഐക്ക് 45 കൊടുത്ത് വെറുതെ ഇത് ഈ ഒരു പ്രൊസീജിയർ ചെയ്യാൻ നിൽക്കരുത്. ഓർക്കണം ആംഗിൾ ഓഫ് പ്രിസം എ എന്ന് പറയുന്നത് 60 ഡിഗ്രി ഡയറക്റ്റ് കൊടുക്കുക. എ എന്ന് പറയുന്നത് 60 ഡിഗ്രി പ്ലസ് ഡി എന്ന് പറയുന്നത് അവരവർക്ക് എന്താണോ കിട്ടുന്നത് അത്. ഇവിടെ എത്രയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്? ഇനി ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ എയ്ക്ക് 60 കൊടുക്കണം. സൈൻ എ 60 പ്ലസ് ക്യാപിറ്റൽ ഡി എന്ന് പറയുന്നത് ഇവിടെ കിട്ടിയ 37 ആണ്, നിങ്ങൾക്ക് കിട്ടുന്നത് ഇവിടെ കൊടുക്കുക. 38 ഉം 39 ഒക്കെ കിട്ടും. ബൈ ടു എ പ്ലസ് ഡി ബൈ ടു ബൈ സൈൻ എ ബൈ ടു എന്ന് പറഞ്ഞാൽ 60/2. അപ്പോൾ ഇവിടെ 60 + 37 = 97/2 ഡിവൈഡ് ബൈ സൈൻ 60/2 സൈൻ 30. ഇതൊക്കെ കാൽക്കുലേറ്റർ യൂസ് ചെയ്യുക. അങ്ങനെ സൈൻ 97/2 എന്ന് പറഞ്ഞാൽ സൈൻ 48.5 ബൈ സൈൻ 30. എല്ലാം കാൽക്കുലേറ്റർ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ 0.75/0.5 എന്ന് കിട്ടും. അതായത് 1.5. അപ്പോൾ ഇവിടെ എൻ എന്ന് പറയുന്നത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് മെറ്റീരിയൽ ഓഫ് പ്രിസം ആണ്. ഈ പ്രിസം ഉണ്ടാക്കാൻ ഉപയോഗിച്ച മെറ്റീരിയൽ ഗ്ലാസിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. വളരെ കറക്റ്റ് വാല്യൂ ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്, കാരണം ഇവിടെ മിനിമം ഡീവിയേഷൻ കറക്റ്റ് വാല്യൂ കിട്ടിയത് കൊണ്ട്. അപ്പോൾ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എൻ ഈക്വൽ ടു 1.5 എന്ന് കിട്ടി. ഇനി നിങ്ങൾക്ക് കിട്ടുന്നത് 1.6 ആവാം, 1.7 ആവാം, ഇത് അവിടെയുള്ള വേരിയേഷൻ അതിനനുസരിച്ചിരിക്കും. കിട്ടുന്നത് എഴുതിയാൽ മതി. 1.4 ഒക്കെ കിട്ടും, അതൊന്നും ഒരു വിഷയമല്ല. ചെയ്യുന്ന ഈ മെത്തേഡ് കറക്റ്റ് ആയിരിക്കണം. അതുപോലെ ഈ വരച്ച 3 റീഡിങ്സ് ഈ വരച്ച പേപ്പറും കൂടെ അതിൻ്റെ കൂടെ നിങ്ങൾ പിൻ ചെയ്ത് കൊടുക്കണം. സപ്പോസ് ഐ ഡി കർവാണ് ചോദിച്ചതെങ്കിൽ, ചോദിക്കാൻ ചാൻസ് ഇല്ല, സപ്പോസ് അതാണ് ചോദിച്ചതെങ്കിൽ ഇവിടെ ഈ 2 റീഡിംഗ് കൂടെ വരയ്ക്കുക. ഇതിനോടൊപ്പം 2 റീഡിംഗ് കൂടെ വരച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഐ ഡി കർവ് വരച്ച് മിനിമം ഡീവിയേഷൻ മാർക്ക് ചെയ്യാം. അങ്ങനെ അതാണ് എയിമെങ്കിൽ ഗ്രാഫ് പേപ്പർ എടുത്ത് ഐ ഡി കർവ് വരച്ച് ഡി മാർക്ക് ചെയ്യാനേ ഉള്ളൂ. എന്താണെങ്കിലും ഗ്രാഫ് പേപ്പർ യൂസ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഐ ഡി കാർഡ് ഇത്തവണ ചോദിക്കില്ല എന്ന് പറഞ്ഞത്. പിന്നെ ചോദിക്കാനുള്ള ചാൻസ് ഇതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കണ്ടുപിടിച്ചു, മനസ്സിലായി എന്ന് കരുതുന്നു. താങ്ക് യു ഓൾ.